ഹായ് ഫ്രണ്ട്സ്, നാച്ചുറൽ ടിപ്സ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് ഉണ്ടാകുന്ന പനിയും ചുമയും എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇതിൽ നിന്ന് ആശ്വാസമേകുന്ന 5 ടിപ്സാണ് ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ, 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും 1 ടീസ്പൂൺ തേനും ചേർത്ത് കഴിക്കുന്നത് ചുമ കുറയ്ക്കാൻ സഹായിക്കും. രണ്ടാമത്തെ, 4-5 ചെറിയ ഉള്ളി, 1/2 ടീസ്പൂൺ തേൻ, 1/2 ടീസ്പൂൺ വെള്ളം എന്നിവ ചേർത്ത് മിക്സിയിൽ അരിച്ചെടുക്കുക. ഈ മിശ്രിതം കുടിച്ചാൽ ചുമ പെട്ടെന്ന് തന്നെ ശമിക്കും. 3. 1 ഗ്ലാസ് ചൂടുവെള്ളത്തിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കുടിക്കുന്നതും വളരെ നല്ലതാണ്. 4. 1 ടീസ്പൂൺ തേനും 1 ടീസ്പൂൺ ഇഞ്ചിനീരും മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഒരു ഉത്തമ പരിഹാരമാണ്. 5. തുളസിയില, പനിക്കൂർക്കയില ഇവ രണ്ടും വാഴയിലയിൽ പൊതിഞ്ഞ് ആവി കയറ്റുക. 2 ഇലകളുടെയും നീര് നഷ്ടപ്പെടാതിരിക്കുവാനാണ് നാം ഇങ്ങനെ ചെയ്യുന്നത്. ചൂടാറിയ ശേഷം ഇവ പിഴിഞ്ഞ് നീരെടുക്കുക. ഇത് കുറച്ച് തേൻ ചേർത്ത് കഴിക്കുന്നത് ചുമയ്ക്ക് ഉചിതമായൊരു പരിഹാരമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ടിപ്സുമായി വീണ്ടും കാണാം. താങ്ക്